ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു V-ഗാർഡ് സ്റ്റെബിലൈസർ, കട്ട് ഓഫ് സ്റ്റെബിലൈസർ എങ്ങനെ റിപ്പയർ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഒരു കട്ട് ഓഫ് ടൈപ്പ്, വോൾട്ടേജ് കട്ട് ഓഫ് ടൈപ്പ് സ്റ്റെബിലൈസറാണിത്. അപ്പോൾ അത് ഔട്ട്പുട്ട് ഓണായി കിട്ടുന്നില്ല. സാധാരണഗതിയിൽ ഇതിന് ഡിലേ ഇല്ലാതെയാണ്. നമ്മൾ സ്വിച്ച് ഇടുമ്പം തന്നെ സ്റ്റെബിലൈസർ ഓണാകേണ്ടതാണ്. 2 മിനിറ്റ് ഡിലേ ഇല്ലാതെ തന്നെ ഓണാകുന്ന ഒരു സ്റ്റെബിലൈസറാണ്. കട്ട് ഓഫ് ടൈപ്പാണ്. സൗണ്ട് സിസ്റ്റത്തിനൊക്കെ കൊടുക്കുന്നതാണ്, ടി വിക്കൊക്കെ കൊടുക്കുന്ന ടൈപ്പാണ്. ഇതുവരെ ഓണായിട്ടില്ല. 1 മിനിറ്റ് ഒക്കെ 2 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ട് പോലും ഇത് ഓണാകുന്നില്ല. അത് എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് എന്ന് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ അത് ഓണായിട്ടില്ല. 1 മിനിറ്റ് മേളിലായി. 1 മിനിറ്റ് 2 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് വെയിറ്റ് ചെയ്തിട്ടും അത് ഓണാവുന്നില്ല. ശരിക്കും അതിപ്പം ഓണാകത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള സർക്യൂട്ടിൻ്റെ ഏതെങ്കിലും ഫാൾട്ട് കംപ്ലൈൻ്റ് ആയിരിക്കാം. അത് ഇളക്കി നോക്കി ചെക്ക് ചെയ്തെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് ഇതുവരെ ഓണായിട്ടില്ല. 2 മിനിറ്റോളമായി എന്നിട്ടും അത് ഓണായിട്ടില്ല. ശരിക്കും അത് അത്രയും ഡിലേ വരേണ്ട കാര്യമില്ല. ഇത് കട്ട് ഓഫ് ടൈപ്പാണ്. മെയിൻ സ്വിച്ച് ഓണാകുമ്പോൾ ഇത് ഓണാകേണ്ടതാണ്. കാര്യം ഇത് സാധാരണ ഫ്രിഡ്ജിന് ഉപയോഗിക്കുന്ന ടൈപ്പല്ല, ഇത് കട്ട് ഓഫ് ടൈപ്പാണ്. ശരിക്കും അത് വോൾട്ടേജ് കട്ട് ഓഫ്, ഹൈ വോൾട്ടേജ് കട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് സ്റ്റെബിലൈസറാണ്. മെയിൻ ഓൺ ചെയ്യുന്നുണ്ടെ ഓണാകേണ്ടതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.
ഹലോ, ഇപ്പോൾ ഏകദേശം വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊന്ന് സർവീസ് ചെയ്ത് അതിൻ്റെ ഡസ്റ്റൊക്കെ കളഞ്ഞ് അത് റിലേ ഒന്ന് ഡീസോൾഡർ ചെയ്തപ്പോൾ തന്നെ വർക്കിംഗ് കണ്ടീഷനായി കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.